അസ്സലാമു അലൈക്കും. അപ്പം ഇയാളെ നേരം പെളുത്തു കഞ്ഞിക്കാലം തീമക്കായി കിട്ടിയിക്കണ്. ഇനി വേഗം ബാക്കിയുള്ള പരിപാടി നോക്കണം ഞമ്മക്ക്. ഇന്നത്തെ ദിവസമാണെങ്കിൽ മില്ലിൽ പോകണം അരി പൊടിപ്പിച്ചാണ്ടേ. അപ്പം അതിനൊക്കെ പോകാൻ വേണ്ടിക്കാണ്ട് വേഗം തട്ടിക്കൂട്ടി അങ്ങോട്ട് ഒരുങ്ങുകയാണ്. എന്നാൽ പിന്നെ അതങ്ങോട്ട് വീഡിയോ എടുക്കാലോ എന്നും കരുതി. അപ്പം രണ്ട് മൂന്ന് കൊള്ളി വറക്കം അങ്ങോട്ട് വെച്ചുകൊടുത്തുകാണ്ട് ഒരു ചിരട്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്തുകാണ്. നല്ലോണം കത്തി പുടിച്ചും ചെയ്തിക്കണ്. ഇനി ഈ മൂന്ന് കൊള്ളിമ നമ്മൾ ചോറും വെക്കും ചാറും വെക്കും. ഇനി ഇത് വേറൊരു വറക് വെച്ചുകൊടുക്കുന്ന പരിപാടിയേ അല്ല നിങ്ങൾ കണ്ടോളി മക്കളെ. അപ്പം എന്തായാലും വറക് നല്ലോണം കത്തി പുടിച്ചിക്കണ്. ഇനി വെള്ളം തീമ കടന്നുകൊണ്ട് ഇങ്ങോട്ട് കായട്ടെ. എന്നിട്ട് പിന്നെ അരി എനിക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം ഞമ്മക്കേ ചോറ്റുക്ക് കൂട്ടാന് കണ്ടില്ലങ്ങള് ഈ ജാതി വലുപ്പല്ല മാന്തള് കിട്ടിയിക്കണ്. നന്നാക്കാനും എളുപ്പാണ്. ഇത് നല്ല തീർപ്പതി അവിടെ കുട്ടികൾക്കൊക്കെ നല്ല രസമാണല്ലത്. അപ്പൊ ഇത് നമുക്ക് അങ്ങോട്ട് പൊരിച്ചും വേണം. വെണ്ടക്കയും തക്കാളി ഇട്ട് അങ്ങോട്ട് ചാറും വെക്കാം. അതാണ് ഇപ്പൊ ഇന്നത്തെ കൂട്ടാന്. ഒന്നായിട്ട് വൈകുന്നേരത്തിന് മുച്ചക്കൊക്കും ഒക്കെപാടെ തേങ്ങ അരച്ച് കാണ്ട് ഒരു ചാറും ഇങ്ങോട്ട് വെക്കാം. എന്നാ പിന്നെ വൈകുന്നേരം ഒന്ന് താളിച്ചാനും പപ്പടം പൊരിച്ചാനും എന്ന് പറഞ്ഞ മാതിരി നിൽക്കണ്ട. അപ്പൊ രണ്ട് നേരത്തിന് കണക്കായി രണ്ട് ചാറും ഇങ്ങോട്ട് വെക്ക. അപ്പൊ മീനൊക്കെ നന്നാക്കണേന്റെ മുന്നേ ഇങ്ങോട്ട് നോക്കാണെ നിങ്ങൾ നിരന്ന് കിടക്കണ് രാവിലത്തെ ചായപ്പടയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് വജ്ജും കൊജും ആക്കണം. അല്ലാതെ വേഗം മീൻ നന്നാക്കി വെച്ചാൽ പിന്നെ ഔത്തുക്കണ കയറി വരുമ്പോ തലപ്പിരാന്ത് കൊടിച്ചും. ആദ്യം ഇതൊന്നും വജ്ജാക്കട്ടെ. അപ്പൊ നമ്മള് പാത്രം മോറല് ഈ ജാതി രസീല കണ്ടം കൊണ്ടാണ് ജോർജറ്റിന്റെ കോട്ടന്റെ ഒന്നും നിങ്ങൾ എടുക്കരുത്. അപ്പൊ ചില കൂട്ടുകാർക്കൊന്നും ഈ ഒരു സീല കണ്ടം കൊണ്ട് മോറിയാൽ തീർപ്പതി ആണില്ല. ചില കമന്റൊക്കെ നമ്മൾ കാണലുണ്ട്. പൊന്നാര മക്കളെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് മോറിയൊക്കെ ആണെയും ഇങ്ങനെ മോറിന് ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിമ്മ നമ്മളൊരൊറ്റ വട്ടം പതപ്പിച്ചാൽ തന്നെ ആ കണ്ട പാത്രം മുഴുവനും മോറിയെടുക്കുക. പിന്നെ സിങ്കങ്ങൾ വേറെ തൊണ്ടയിലുണ്ടോ എരച്ചോളി. പാത്രം മോറാന് ഇങ്ങനത്തെ ഒരു ജോർജറ്റിന്റെ സീല മാത്രം മതി. നല്ല മട്ടത്തിൽ വൃത്തിയിൽ ഞമ്മക്ക് മോറാം. അപ്പൊ ഇങ്ങനെ സീല കണ്ടം കൊണ്ട് പാത്രം മോറിനോരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളിട്ട മക്കളെ. ഇത് പുടിയാളില്ലാത്തവരുണ്ടാവുകയും മലപ്പുറം താത്ത നിങ്ങൾ ഇങ്ങനെ ഒന്ന് മോറല്ലേ, ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇടങ്ങേറാണ്, ചിലർക്ക് ഇത് പറ്റണില്ല. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. ആ കമന്റ് കണ്ടു കാണുന്നെങ്കിലും ഓർക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഇങ്ങനെ മോറാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സീല കണ്ടം കൊണ്ടൊന്ന് മോറി നോക്കിയും തോന സാബൂനും വേണ്ട, ഞമ്മക്ക് നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് മോറിയെടുക്ക. എത്ര പെട്ടെന്ന് കജു എന്നറിയ നിങ്ങള്. ഒരൊറ്റ വട്ടം നമ്മൾ നല്ലോണം പതപ്പിച്ചെടുത്താല് ഒരുപാട് പാത്രങ്ങൾ മോറിയെടുക്കുക. അപ്പൊ നല്ല ഉപകാരമാണേ. പിന്നെ ഈ സീലക്കണ്ടം തെരഞ്ഞെടുക്കുമ്പോൾ കോട്ടന്റേത് നിങ്ങൾ എടുക്കരുത്. കോട്ടന്റേത് വള്ളം തന്നെ ഞങ്ങൾക്ക് അറിയില്ലേ, ഒന്നായിട്ട് ഇങ്ങോട്ട് ചുരുണ്ടു നിൽക്കും. ആ ഒരു കുഴപ്പം ഇങ്ങനത്തെ സീലക്കണ്ടം നോക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടാവൂലേ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒന്ന് മോറി നോക്കിക്കാണ്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറയണ്ടി കേട്ടോ. പുടിയാടില്ലാത്തവരുണ്ടാകുവേ. നമ്മൾ ഈ വൈക്കൊക്കെ ഏറെ കുറെ പേരാൾക്കൂടിയൊക്കെ ഇങ്ങനെ സീലക്കണ്ടം കൊണ്ട് തന്നെയാണ് മോറുക. അപ്പൊ എന്തായാലും പാത്രങ്ങളൊക്കെ ഉണ്ട് ഒരച്ചിട്ടുകാണ്ട് വേറൊരു സാധനം കൊണ്ട് നമ്മൾ സിങ്കിന്റെ ഉള്ളു നല്ല മട്ടം പോലെ കണ്ടോ ഒരച്ചിട്ടുക്കണ്. ഇനി ഓരോന്ന് ഓരോന്ന് ഒലുമ്പിക്കാണ്ടേ ആ സ്റ്റാൻഡുമൊക്കെയാണ് വെച്ചാല് പാത്രം മോറിന പരിപാടിയും കഴിഞ്ഞ് കിട്ടും. ഒന്നായിട്ട് ഇങ്ങനെ മോറാണ്ടാകുക രാവിലത്തെ ചായ കൂടി കഴിഞ്ഞാലുള്ളൂ. പിന്നെ കപ്പ കപ്പളങ്ങനെ മോറി വെച്ചാലേ അത് വല്ലാതെ അങ്ങനെ പെരക്കൊന്നുമില്ല. കുന്നു കൂട്ടിയിട്ടാലാണ് അമ്മക്ക് അങ്ങോട്ട് നോക്കാൻ തന്നെ തോന്നൂല. അപ്പൊ അപ്പ കപ്പളാണ് മോറി വെച്ചാൽ മതി. അപ്പൊ ഇയാളെ പാത്രം മോറിലാക്കണം കഴിക്കപ്പത്തിന്. തീമൊക്കെ വെച്ചിന് വെള്ളമൊക്കെ നല്ലോണം ചൂടയക്കണ്. ഇനി അരി കക്കി എന്നാക്കി കണ്ട ഇട്ട് കൊടുക്കട്ടെ. ആ പിന്നെ അതവിടെ കറന്നത് വന്നോളൂ. പിന്നെ ഇയാളെ അരി കക്കണമെന്നോ നമ്മള് വീഡിയോ എടുത്തിട്ടില്ലേ. അല്ലെങ്കിൽ ചില കൂട്ടുകാരെ എഴുതും താത്ത ചൊഗിന് കകിയിട്ടില്ലേ എന്നൊക്കെ. അതൊക്കെ സംശയം വരുവേ. അപ്പൊ ഒരുവിധൊക്കെ സംശയം തീർത്ത് വീഡിയോ ചെയ്താൽ മതിയല്ലോ വെച്ചിട്ടാണ് ഒക്കെ പറയണതേ. അപ്പൊ ഇയാളെ തിരിച്ചൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. ഞാൻ നേരെ ഞമ്മക്കേ വേഗം മീൻ അങ്ങോട്ട് നന്നാക്കി എടുക്കുക. എന്നാ പിന്നെ ആ ചോറ് വെന്തേക്കെ ചോറ് തീമക്കാണ് വെക്കുക. മീന് ഗ്യാസ് മീനാണ് പൊരിച്ചാല് ആ പണി എളുപ്പമാണ്, കഴിഞ്ഞു കിട്ടുമല്ലോ. ഒന്നിന്റെ അടിയിൽ കൂടി ഒന്ന് അങ്ങോട്ട് എടുത്താൽ അതാണ് കജ്ജും. അന്തം പുട്ട് കുത്തിരുന്നാ പിന്നെ വൈകുന്നേരമാണ് അറിയില്ല.
ഇത് പിന്നെ നല്ല വലുപ്പമല്ല സൈസ് മീനാണേ, അതുകൊണ്ട് തന്നെ നടു മുറിച്ചുകാണ്ടാണ് ഇപ്പൊ മസാല തേച്ച് കൊടുക്കുന്നത്. പാകത്തിന് ലപ്പ് ഇട്ട് കൊടുക്കുക, പിന്നെ മഞ്ഞപ്പൊടി, മുളകും പൊടി, ഒരു നുള്ളു കുരുളകിന്റെ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ട് കൊടുക്കുക. അപ്പത്തിന് ചോറും പന്ത് കിട്ടിയിരിക്കണ്. ഇത് പിന്നെ എളുപ്പം വേകണ അരിയാണേ, അതുകൊണ്ട് തന്നെ ഇതാണ് മാങ്ങിക്കാണ്ട് ഇനി വേഗം ചാറ്റും കൊടുക്ക നീമക്കാണ് വെക്കണം. ചൂടില്ല വെള്ളത്തിന് പിന്നെ വലിയ പഞ്ചല്ല. ഇപ്പോ അതിനായിട്ട് ഉണ്ടാക്കേണ്ട ഒരാവശ്യമല്ല. ആ നടുവത്തെ അടുപ്പിൽ കുടുക്കിയിൽ വെള്ളം അങ്ങോട്ട് വെച്ചാലേ നല്ലോണം ചൂടാകും. അപ്പൊ അടുപ്പുണ്ട് കഴിഞ്ഞപ്പോ നമ്മള് കുടുക്കിയില് ലേശം വെള്ളം തീമക്കാണ് വെച്ചേക്കണ്. ഇനി പരിപ്പും കേക്കിട്ട് കൊടുത്തുകാണ്ടേ അകടിച്ചു വരാൻ വേണ്ടി പോകാം നമ്മക്ക്. വെറും തക്കാളിയും വെണ്ടക്കയും തേങ്ങ അരച്ച് ചാറക്കാനേനും കരുത്തിനത്. പിന്നെ ഇച്ചിങ്ങനെ തോന്നി നുള്ളു പരിപ്പും കക്കിയിട്ട് കൊടുത്താലേ അത് നല്ല രസാണല്ലോ, ചാറ് നല്ല കുറുക്കും കിട്ടും. അപ്പൊ നുള്ളു പരിപ്പും കക്കിയിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ വെണ്ടക്കയും തക്കാളിയും ഇട്ട് വേവിച്ചിട്ട് തേങ്ങ അരച്ച് പാർന്ന് കടുകണ് വറുക്ക. അപ്പൊ എന്തായാലും വെണ്ടക്കയും തക്കാളിയും കൂടി ഉണ്ട് അരിഞ്ഞു വെക്കട്ടെ. എന്നിട്ട് മാണം അകങ്ങളൊക്കെ ഉണ്ട് അടിച്ചു വരാൻ വേണ്ടി പോകാനേ. അടിച്ചു വരാൻ വരുമ്പോത്തിന് പരിപ്പ് ഒരു വിധം വേകും. എന്നാ പിന്നെ അപ്പ പുടിച്ച് ഇങ്ങനെ അരിഞ്ഞു കുത്തിരിക്കണ്ടല്ലോ. ഇതും കൂടി ഞാൻ റെഡി ആക്കട്ടെ. പിന്നെയാളെ ചില കൂട്ടുകാരൊക്കെ കമന്റിൽ ഇങ്ങനെ പറയണേക്കാം, താത്ത നിങ്ങൾ പണി എടുക്കുമ്പോ സമയം കൂടി നിങ്ങൾ കാണിച്ചു തരണം. ഇപ്പൊ നേരം മക്കളെ സമയം കാണിച്ചു തരേ, ഞാൻ നേരം പെളുത്താ പിന്നെ ഫോണുമ്മ വല്ലാ കുത്തിരിക്കൂല, നിൽക്കാതെ അങ്ങോട്ട് പണി എടുക്കും. അതന്നെയാണ് ഞാൻ കാട്ടല്. പെരപ്പണി അതിനൊന്ന് വല്ലാതെ ഒരുമൂലേനും അസ്രാം കൊടുത്താലും കുളിച്ചു കയറാൻ കൂടാത്ത ദിവസങ്ങളും ഉണ്ട്. ഇപ്പൊ പിന്നെ പഴയ മാതിരി ആയിക്കണ്. ഇതന്നെയാണ് കാര്യമായിട്ട്, ഫോണൊക്കെ നമ്മള് നോക്കൂല. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കില് പിന്നെ വെറുതെ ഇങ്ങനെ കൂട്ടാൻ വർത്താനം പറഞ്ഞുകാണ്ട് വിളിച്ചണ ആൾക്കാരും ഉണ്ടാവും. വെറുതെ വിളിച്ചേക്കാരും വിശേഷങ്ങൾ അറിയാന്, അങ്ങനത്തോലോട് നമ്മൾ എന്താ പറയല്, പ്രത്യേകിച്ച് കുഴപ്പമില്ല, ഞാൻ തിരക്കിലാണ് വെച്ചളീന്ന്. അപ്പൊ ഫോണുമ്മക്ക് നിങ്ങൾ ചെല്ലരുത്. എന്നാലോ ഇടക്ക് അത്യാവശ്യങ്ങൾ എന്തെങ്കിലും വാട്സപ്പ് മെസ്സേജ് ഒക്കെ ഉണ്ടോന്ന് പോയി പാളി നോക്കും. അപ്പൊ വെറുതെ കൂട്ടം വർത്താനം പറയാൻ വേണ്ടി മെസ്സേജ് വിട്ടിക്കാണെങ്കിൽ അതിന് നിങ്ങൾ തിരിയരുത്. അതൊക്കെ മാണം, എല്ലാരും മാണം. അവനാരെ പണി അങ്ങോട്ട് ഒരുങ്ങിയിട്ട് അതിന് നിക്കണം. എല്ലാവർക്കും ഉണ്ടാവുമല്ലെ പെരയില് പണി. ചില ആൾക്കാർ ഒരു പണി എടുക്കാതെ ഇട്ടെറിഞ്ഞുകാണ്ടേ കാരം വാട്സപ്പിൽ വരിക. അപ്പൊ നിങ്ങൾ എന്താട്ടും, നിങ്ങളതും ഇട്ടെറിഞ്ഞുകാണ്ടാ നിൽക്കും. അപ്പൊ എല്ലാവരും ഒരേപോലെയാവും. നേരെ മറിച്ച് അവനാന്റെ പണിയും തേരെ കണ്ട് ഒരുങ്ങിയിട്ട് നിങ്ങൾ ഫോണുമ്മക്കാണ് കുത്തിരുന്നോളി. അപ്പൊ നിങ്ങൾക്ക് കടക്കണോടത്തും കുത്തിരിക്കണോടത്തൊക്കെ ഒരു സമാധാനം ഉണ്ടാകും. നമ്മളും തന്നെ വാട്സപ്പിൽ വല്ലാതെ പോകാഞ്ഞാല് വെറുതെ വർത്തമാനത്തിന് വരുന്നവരും ഓല പണി എടുത്തുകൊണ്ട് ഓലും അങ്ങനെയാണ് പോകും. പിന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഫോൺ നമ്പർ വെറുതെ നമ്മളോട് ചോദിച്ചാതെ അറിയുന്ന ആളുകൾ തന്നെ കൊടുക്കുക. എന്നിട്ട് പിന്നെ തിരക്കിട്ട പണിന്റെ ഇടയിൽ വിളിച്ചുക. വിളിച്ചുമ്പോ നമുക്ക് ഒഴിവുണ്ടാവൂല. നിങ്ങൾക്ക് എന്നെ ആലോചിച്ചുകൂടെയാളെ, ദിവസം വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെതായ തിരക്കുണ്ടേ. 3 മണിക്കൂറാണ് ഇവിടെ എഡിറ്റിങ്ങിന് നമുക്ക് ആകണത്. ദിവസം 3 മണിക്കൂർ ഇതിന് നിൽക്കാതെ നമ്മൾ മാറ്റി വെക്കണം അതിന്റെ കോലം പോലെ. നിങ്ങളെ മുന്നേക്ക് എത്തുമ്പോ 10 മിനിറ്റ് ഉള്ളെങ്കിലും ഇത് വെട്ടി ചുരുക്കി കണ്ട് എഡിറ്റ് ചെയ്ത് വരുമ്പോ 3 മണിക്കൂറാകും. അങ്ങനെ 3 മണിക്കത്തെ വീഡിയോ അങ്ങോട്ട് പബ്ലിക് ആയാൽ നമ്മൾ പിന്നെയും അടുത്ത ദിവസത്തിനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ ഇടയിൽ ഈ കൂട്ടവും വർത്താനം വെറുതെ കാര്യമില്ലാതെ ഫോൺ വിളിച്ചാണെന്ന് നമുക്ക് ഒഴിവില്ല. കാര്യത്തിന് വിളിച്ചണം, വെറുതെ കൂട്ടം വർത്താനം പറഞ്ഞിരിക്കാൻ ഒഴിവില്ല എന്നയാളെ. അതുകൊണ്ടാണേ ഇനിയിപ്പോ ഫോൺ അടിച്ചുമ്പോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലേ ഓലിക്ക് അത് മനസ്സടങ്ങാറാകൂലേ. അല്ലെങ്കിൽ ഓല് ഇങ്ങനൊക്കെ കരുതും, മലപ്പുറം താത്താക്ക് ജാടയാണ് എന്നൊക്കെ കരുതും. അവ വെച്ചിട്ട് ഞമ്മള് പാഞ്ഞ് ഒന്ന് ഫോൺ എടുക്കും, എടുത്താൽ പിന്നെ കാര്യമായിട്ട് ഒന്നും പറയാനും ഉണ്ടാവൂല. അപ്പൊ ഇയാളെ പരിപ്പൊക്കെ നല്ലോണം തളച്ച് പകുതിയിലധികം വെന്തിക്കണ്. അപ്പൊ ഇനി ഉള്ള തേങ്ങ അങ്ങോട്ട് ഇറക്കട്ടെ. തേങ്ങയൊക്കെ പിന്നെ നമ്മളതിന്റെ ഇടയിലാണ് ചേരണ്ടി എടുത്തീനും.
അപ്പൊ അതിക്ക് നുള്ള നല്ലീരം രണ്ട് പോണ വെളുത്തുള്ളിയും ചുവന്തുള്ളിയും ഒക്കെ ഇട്ടുകൊണ്ട് ഇരക്കുകയാണ്. ഇനി ഈ മിക്സിന്റെ ജാറ് കണ്ടുകൊണ്ട് നിങ്ങൾ അന്തം പൂടണ്ട, നമ്മള് മീനുക്ക് ചതച്ചില്ലേ ആ ഒരു ജാറ് തന്നെയാണ്, അത് മോറാനൊന്നും നിന്നിട്ടില്ല. മിക്സി കണ്ടിട്ടേ ചില കൂട്ടുകാർക്ക് ഒരു സംശയം, താത്ത മിക്സിയും പുതിയതും വാങ്ങിയോ? പൊന്നാരം മക്കളെ, ഇത് കുടിയിരിക്കലിന് സമ്മാനം കിട്ടിയതാ, 8 കൊല്ലമായി, ഇന്നേവരെ ഇതിനൊരു കുഴപ്പമില്ല. കമ്പനി ഏതാന്ന് ചോദിച്ചാൽ മീനു മിക്സാണ്. വലിയൊരു പരസ്യത്തിനും പൊലിവിലൊന്നും അല്ലെങ്കിലും മീനു മിക്സ് പറഞ്ഞ മിക്സി ഉണ്ടല്ലോ, അത് നല്ല സാധനമാണ്. ഒരു കംപ്ലൈൻറ്റും ഇതിന് വരുന്നില്ല. പറയുമ്പോൾ ഇവിടെ നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്. കരിമ്പ് ജ്യൂസിങ്ങൾക്ക് ഉള്ള ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ ഇതിൽ ദിവസം ചതക്കുന്നുണ്ട്. പന വരെ ഞാൻ അതിൽ പൊടിച്ചിക്കണം. ഇങ്ങോട്ട് ഇതിനൊരു കുഴപ്പമില്ല. അപ്പൊണ്ണയാളെ തേങ്ങയും അവിടെ ഉണ്ട് അരച്ചു വെച്ചിക്കണ്. അപ്പത്തിന് പരിപ്പ് നല്ല ഉസാറായിട്ട് വെന്ത് കിട്ടിയിക്കണ്. ഇനി വെണ്ടക്കയും തക്കാളിയും അയക്ക് ഇട്ട് കൊടുത്തുകാണ്ടേ അയക്ക് വേണ്ടിയ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അകണ്ട് അടിച്ചു വരാം നമുക്ക്. ആ നേരം കൊണ്ട് ഇതൊക്കെ വേഗം ചെയ്തോളും. മല്ലിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. നുള്ളു മുളകും മഞ്ഞളും ഇട്ടുകാണ്ടേ പാകത്തിന് ലപ്പു ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളാകം അടിച്ചുവരുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിക്കണ്. ഈ നേരൊക്കെ ആയപ്പത്തിന് വെണ്ടക്കയും തക്കാളിയും അതും ഇവിടെ ആയി കിട്ടിയിക്കണ്. ഇനി അരച്ച് വെച്ച തേങ്ങ പാർന്നു കൊടുക്കുക. ഒന്നും ഇങ്ങോട്ട് തിളച്ചിട്ട് കടുകണ വറുക്കുക, അതന്നെ. അപ്പൊ ചോറിൻ്റെ പരിപാടി ഇവിടെ ആയി കിട്ടും. പിന്നെ ഗ്യാസുമ്മ മീനും പൊരിച്ചാൽ അത് മതിയല്ലോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ വല്ല പപ്പടം പൊരിച്ചാൽ നമുക്ക് പിന്നെ പപ്പടമൊന്നും ഇല്ലെങ്കിലും ചോറ് അറങ്ങും. പെണ്ണയാളെ ചാറും കട്ടായൊക്കെ നമ്മൾ വേഗം മീനാണ് പൊരിച്ച് ലേശം കഞ്ഞീൻ്റെ വെള്ളം അങ്ങോട്ട് എടുത്ത് വെച്ചിക്കാണ്. ഒന്നായിട്ട് നമ്മൾ കാടിക്ക് പാരൂല. വല്ല കഞ്ഞീരവെള്ളത്തിൻ്റെ ആവശ്യം വന്നാലേ അത് എത്തിക്കാണ്ട് ഒരു പാട്ടിയിൽ ലേശം എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ വേഗം കുറച്ചും കൂടി പാത്രം ഉണ്ടേനും അതൊക്കെ മോറി വെച്ച് തിണ്ടും ബീതനൊക്കെ തോത്തിട്ടുക്കണ്. ഇനി തുടക്കാനുള്ളൂ. അപ്പം തുടക്കാൻ നമ്മളിപ്പോൾ നിൽക്കണില്ല, മില്ലിൽ പോകേണ്ട ആവശ്യമുണ്ട്. പച്ചരി കേക്കി വെയിലത്തിട്ടീനും അതൊക്കെ ഉണങ്ങി ചാക്കിലാക്കി അവിടെ വെച്ചിക്കണ്. അപ്പം പുതിയാപ്പിളകാക്ക വരണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 6 മണിയാകും. അതോളം കാത്തുനിന്നാൽ ശരിയാകൂലേ. അതിപ്പോൾ നമ്മക്കണ കൊണ്ടുപോയിട്ട് കൊടുത്താൽ എളുപ്പമുണ്ടല്ലോ. അപ്പം എന്തായാലും ഇനി അതിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിലെ പോയി വന്നിട്ടും ആണോ തുടച്ച് കുളിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഔത്തുക്ക് കയറാൻ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ താത്ത അതിനൊക്കെ നിൽക്കുകയാണ് മക്കളെ. ഇനി വേറെ എല്ലാ വിശേഷങ്ങളും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നാളെ ഇൻഷാ അല്ലാ 3 മണിക്ക് വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഞ്ചെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുക്കണമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടുക്കണമെന്നുണ്ടെങ്കിൽ എന്നും പറയണ മാറിനെ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ കേട്ടോ മക്കളെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി. ഇനി നമ്മൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.